വിശുദ്ധനായ പാമ്പ്. പണ്ട് പണ്ട് ഒരു ചെറിയ ഗ്രാമത്തിൽ വിഷ്ണു എന്ന പാവപ്പെട്ട കർഷകൻ താമസിച്ചിരുന്നു. അദ്ദേഹം ഒരു കഠിനാധ്വാനിയായിരുന്നു, എങ്കിലും കൂടുതലൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മകൻ സോമു എപ്പോഴും അദ്ദേഹത്തോട് പണം ആവശ്യപ്പെടുമായിരുന്നു. അപ്പോൾ വിഷ്ണു മകനോട് പറയാറുള്ളത്, എന്താണോ നിന്റെ കയ്യിലുള്ളത് അതിൽ നീ സംതൃപ്തനാകണം. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വിഷ്ണു തന്റെ കൃഷിയിടത്തിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഒരു പാമ്പ് ഇഴഞ്ഞു വരുന്നത് അയാൾ കണ്ടു. അങ്ങനെ ആ പാമ്പ് ഒരു പാറയ്ക്കടുത്ത് കത്തി വിടർത്തി ചുരുണ്ടിരുന്നു. അത് ശാന്തനും സമാധാനപരവുമായി ഇരിക്കുന്നത് കണ്ടപ്പോൾ വിഷ്ണുവിന് തോന്നി, ഇതൊരു ദൈവികതയുള്ള പാമ്പാണെന്ന്. അയാൾ തന്റെ വീട്ടിൽ നിന്നും ഒരു പാത്രം നിറയെ പാൽ കൊണ്ടുവന്നു, എന്നിട്ട് പാമ്പിന് കൊടുത്തു. അടുത്ത ദിവസം രാവിലെ പാത്രം ശേഖരിക്കാൻ ചെന്നപ്പോൾ അതിൽ ഒരു സ്വർണ്ണ നാണയം കണ്ടെത്തി. ഇത് കണ്ടപ്പോൾ വിഷ്ണുവിന് ഉറപ്പായി, ഇതൊരു ദൈവികതയുള്ള പാമ്പാണെന്ന്. അതിനുശേഷം അയാൾ ഇത് പതിവാക്കി. എല്ലാ ദിവസവും രാവിലെ ഒരു സ്വർണ്ണ നാണയവും കിട്ടി. അങ്ങനെ വിഷ്ണു സമ്പന്നനായി. ഒരിക്കൽ വിഷ്ണു സ്ഥലത്തില്ലാതിരുന്ന സമയത്ത് പാമ്പിന് പാൽ കൊടുക്കുന്നതിനായി സോമുവിനെ ചുമതലപ്പെടുത്തി. പതിവ് പോലെ കുറച്ചു സമയത്തിന് ശേഷം പാൽപാത്രത്തിൽ ഒരു സ്വർണ്ണ നാണയം ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ സോമു ചിന്തിച്ചു, ഈ പാറയുടെ ചുവട്ട് സ്വർണ്ണ നാണയങ്ങളുള്ള നിധിയുണ്ടെന്ന് തോന്നുന്നു. ഈ പാമ്പിനെ കൊന്ന് പാറക്കടിയിൽ കുഴിച്ചാൽ എനിക്ക് സ്വർണമെല്ലാം കിട്ടും. സോമു മനസ്സിൽ കരുതിയതുപോലെ തന്നെ ചെയ്തു. പാമ്പിനെ കൊല്ലാൻ ശ്രമിച്ചു, എന്നാൽ പാമ്പ് സോമുവിനെ കടിച്ച് രക്ഷപ്പെട്ടു. കൃഷിക്കാരൻ തിരിച്ചെത്തിയപ്പോൾ ഭാര്യ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. നിന്റെ അത്യാഗ്രഹത്തിന് ഞാൻ എപ്പോഴും മുന്നറിയിപ്പ് തരാറുണ്ടായിരുന്നു എന്ന് വിഷ്ണു മകനോട് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം പാമ്പിനടുത്തെത്തി കൈകൾ കൂപ്പി ക്ഷമ ചോദിക്കുകയും പാൽ കൊടുക്കുകയും ചെയ്തു. എന്നാൽ ആ പാമ്പ് പാൽ സ്വീകരിച്ചില്ല, എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരു ദയയുള്ള ആളായതിനാൽ ഞാൻ നിങ്ങളുടെ മകനെ വെറുതെ വിട്ടു, പക്ഷേ അവന്റെ അത്യാഗ്രഹത്തിന് നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും. ഞാൻ ഇനി മുതൽ ഒരിക്കലും നിങ്ങളെ സഹായിക്കുകയില്ല. ഇതും പറഞ്ഞ് പാമ്പ് അപ്രത്യക്ഷനായി. വിരൂപിയായ താറാവ് കുഞ്ഞ്. നല്ല ചൂടുള്ള വേനൽക്കാലത്തെ ഒരു ദിവസം അമ്മ താറാവിന്റെ മുട്ട പൊട്ടാനും വിരിയാനും തുടങ്ങി. ചെറിയ താറാവ് കുഞ്ഞുങ്ങൾ ഓരോന്നായി പുറത്തു വരാൻ തുടങ്ങി. അവർ ക്വക് ക്വക് എന്ന് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. എന്നാൽ താറാവ് കുഞ്ഞുങ്ങളിൽ ഒന്ന് വ്യത്യസ്തനായിരുന്നു. അവൻ വളരെ സന്തോഷവാനായിരുന്നു. അവൻ അവന്റെ സഹോദരങ്ങളും സഹോദരിമാരും ഉണ്ടായിരുന്ന എല്ലാ കളികളിലും അവൻ ഒപ്പം ചേരും. സങ്കടമെന്ന് പറയട്ടെ, പക്ഷേ അവനോടൊപ്പം കളിക്കാൻ അവർ ആഗ്രഹിച്ചില്ല. ആരും തന്നെ ഇഷ്ടപ്പെടാത്തത് എന്തുകൊണ്ടാണെന്ന് അവന് മനസ്സിലായില്ല. ഒരു ദിവസം അവന്റെ പ്രതിബിംബം അവൻ വെള്ളത്തിൽ കണ്ടു. ഞാൻ വിരൂപിയായതുകൊണ്ടാണ് എന്നെ ആരും ഇഷ്ടപ്പെടാത്തത്, കുട്ടിത്താറാവ് ഇങ്ങനെ സ്വയം ചിന്തിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചു. അവൻ വീട് വിട്ട് പുറപ്പെട്ടു. യാത്രാമധ്യേ ഒരു സ്ത്രീയെ കണ്ടു. അവർ അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പക്ഷേ അവളുടെ പൂച്ചയും കോഴിയും താറാവ് കുഞ്ഞിനോട് വളരെ മോശമായി പെരുമാറി. അതിനാൽ കുട്ടിത്താറാവ് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ശീതകാലം വന്നു. ഒറ്റയ്ക്കായിരുന്ന കുട്ടിത്താറാവ് തണുത്തു മരവിച്ചു. അപ്പോൾ ഒരു മനുഷ്യൻ ആ വഴി വന്നു. അദ്ദേഹം അവനോട് നന്നായി പെരുമാറി. പക്ഷേ അദ്ദേഹത്തിന്റെ കുട്ടികൾ കുട്ടിത്താറാവിനെ ഭയപ്പെടുത്തി. അതിനാൽ അവൻ അവിടെ നിന്നും രക്ഷപ്പെട്ടു. അങ്ങനെ വസന്തകാലം വന്നു. കുട്ടിത്താറാവിന് സന്തോഷമായി. അവന് വീണ്ടും നീന്താൻ സാധിച്ചു. ഒരു ദിവസം അവൻ വെള്ളത്തിലൂടെ നീന്തുമ്പോൾ ഒരു സുന്ദരിയായ അരയന്നത്തെ കണ്ടു. അവർ പെട്ടെന്ന് തന്നെ പ്രണയത്തിലായി.
അതുകൊണ്ടാണ് താറാവ് കുഞ്ഞിന് ഓർമ്മ വന്നത് താനൊരു വിരൂപനാണെന്ന്. അവൻ സങ്കടത്തോടെ തലകുനിച്ചു. അപ്പോഴാണ് അവൻ അവന്റെ പ്രതിരൂപം വെള്ളത്തിൽ കണ്ടത്. വസന്തകാലമായപ്പോൾ താൻ വളർന്ന് സുന്ദരനായ ഒരു അരേന്നമായി മാറിയിരിക്കുന്നു. ഇപ്പോഴെനിക്ക് മനസ്സിലായി, എന്റെ സഹോദരങ്ങളെല്ലാം താറാവ് കുഞ്ഞുങ്ങളാണ്, പക്ഷേ ഞാൻ അരയന്നമാണ്. ഇങ്ങനെ ചിന്തിച്ച് അവൻ സുന്ദരിയായ അരയന്നത്തോടൊപ്പം നീന്തി. താമസിയാതെ അവർ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിച്ചു. ഗുണപാഠം: രൂപം കണ്ട് ആരെയും ചെറുതായി കാണരുത്. The Ugly Duckling. One hot summer day, a mother duck's eggs began to crack and hatch, and little ducklings started appearing one after another. Chee chee, chee chee, they cried. But one of the ducklings was different. This little duckling was very cheerful and would happily join in every game his brothers and sisters were playing. But sadly, they didn't want to play with him. He couldn't understand why no one liked him, until one day he saw his reflection in water. I'm so ugly, that's why no one likes me, the duckling thought, and decided to run away from home. He left his home and set out. On his way, he came across a woman who took him home and fed him. But her cat and her hen treated the duckling very badly. So he left the woman's house. Winter came and the duckling was all alone and freezing. A man saw him and took him home. The man treated him well, but his children terrified the duckling. They would run and jump and shout all over the place. So the duckling escaped from there. At last, spring arrived, and the duckling was so happy that he could swim again. One day, as he was swimming, he saw a beautiful swan in the lake and fell in love instantly. However, the duckling remembered that he was very ugly, and at this thought, he bowed his head down in sadness. But what did he see in his reflection? Over the winter, he had turned into a very handsome and young swan. I understand now. My brothers and sisters all are ducklings. But I am a swan, he thought, and swam after the beautiful swan. Soon, they got married and lived happily ever after. Moral: you should never judge anyone based only on their appearance. കുട്ടികൾ മുതിർന്നവരെക്കാൾ ബുദ്ധിമാന്മാരാണ്. ഒരിക്കൽ ഒരിടത്ത് ഒരു മനോഹരമായ ഗ്രാമമുണ്ടായിരുന്നു. നല്ല മഴക്കാലമായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞ ശേഷം രണ്ട് കൊച്ചു പെൺകുട്ടികൾ തെരുവിൽ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരുന്നു. അതൊരു ഉത്സവ സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പുതിയ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. മോന എന്നും അഞ്ജു എന്നുമായിരുന്നു ആ പെൺകുട്ടികളുടെ പേരുകൾ. അങ്ങനെ അവർ ചെളിവെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോന അഞ്ജുവിന്റെ പുതിയ വസ്ത്രത്തിൽ ചെളിയാക്കി. അപ്പോഴാണ് അഞ്ജുവിന്റെ അമ്മ ആ വഴി വന്നത്. അവർ അഞ്ജുവിനെ വഴക്ക് പറഞ്ഞു. അപ്പോൾ അഞ്ജു പറഞ്ഞു, ഇത് മോനെയാണ് ചെയ്തതെന്ന്. ഇത് കേട്ട ഉടനെ അവർ മോനയെ അടിച്ചു. മോന ഉച്ചത്തിൽ കരയുവാൻ തുടങ്ങി. മോനയുടെ വീട് അടുത്തായിരുന്നു. അതുകൊണ്ട് കരച്ചിൽ കേട്ട് അവളുടെ അമ്മ പുറത്തേക്ക് വന്ന് കാര്യം അന്വേഷിച്ചു. കാര്യം അറിഞ്ഞപ്പോൾ അഞ്ജുവിന്റെ അമ്മയും മോനയുടെ അമ്മയും തമ്മിൽ വഴക്കായി. വഴക്ക് നീണ്ടു നിന്നു. അങ്ങനെ അയൽവാസികൾ പുറത്തേക്ക് വന്നു.
കുറച്ചു പേർ അഞ്ജുവിന്റെ അമ്മയുടെ പക്ഷത്തും കുറച്ചു പേർ മോനയുടെ അമ്മയുടെ പക്ഷത്തും ചേർന്നു. അല്പസമയം കഴിഞ്ഞ് കുറച്ച് പുരുഷന്മാരും ഓടി വന്നു. അവരും ഇതുപോലെ കുറച്ചു പേർ അഞ്ജുവിന്റെ അമ്മയുടെ പക്ഷത്തും കുറച്ചു പേർ മോനയുടെ അമ്മയുടെ പക്ഷത്തു നിന്ന് വഴക്ക് കൂടിക്കൂടി വന്നു. ഇത് കേട്ട് അഞ്ജുവിന്റെ മുത്തശ്ശി പുറത്തേക്ക് വന്നു. അവർ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ വഴക്ക് കൂടരുത്, ഇത് ഉത്സവ സമയമാണ്. പക്ഷെ മുത്തശ്ശിയുടെ വാക്കുകൾ ആരും ശ്രദ്ധിച്ചില്ല. അല്പസമയം കഴിഞ്ഞ് അഞ്ജുവും മോനയും ആ വഴക്കിനിടയിൽ നിന്ന് പുറത്തേക്ക് പോയി അവർ കളിക്കാൻ തുടങ്ങി. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ വഴക്ക് കൂടരുത്, നിങ്ങൾ ആ കുട്ടികളെ നോക്കൂ, അവർ അവരുടെ വഴക്ക് മറന്നു, അവർ ചങ്ങാതിമാരായി, അവർ വീണ്ടും കളിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ? ഇത് കേട്ടപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളെ നോക്കി. അപ്പോൾ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് സ്വയം ലജ്ജ തോന്നി. അങ്ങനെ അവർ നിശബ്ദരായി വീടുകളിലേക്ക് മടങ്ങി. കുട്ടികൾ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ മറക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നവരാണ്.